ഹായ് ഓൾ, വെൽക്കം ടു ഷാസ് വേൾഡ്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ബ്രെഡ് വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കതങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാളയുടെ പകുതി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരുപാടൊന്ന് വഴറ്റി എടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കളറൊന്ന് ചേഞ്ച് ആയി വന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ അത് ഒരുപാട് സ്പൈസി ആയിട്ടെല്ലാം ഉണ്ടാക്കണം. പിന്നെ ഇതിൽ എരിവിനായിട്ട് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് പച്ചമുളകാണ്. പിന്നെ ഒരു ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഇഞ്ചിയുടെ വെളുത്തുള്ളിയൊക്കെ ഒരു പച്ചമുളക് മാറുന്നത് വരെ 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടിയുടെ പച്ചമുളകിൻ്റെ കളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ ഒന്ന് മഞ്ഞളും ഉപ്പിട്ട് വേവിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഗ്രൈൻഡിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് ഏകദേശം ഒരു 1/2 കപ്പ് ഉണ്ടായിരിക്കും. അതുകൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് മസാലപ്പൊടികളൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ക്യാബേജാണ്. അപ്പോൾ ഇത് ഒരു 1/4 കപ്പോളം ക്യാബേജ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാബേജ് ഒന്നും ഒരുപാട് കുക്കായി വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ക്യാരറ്റും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ക്യാരറ്റും ക്യാബേജൊക്കെ ഒന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും ആയാൽ മതി. നമുക്കിനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചൂടാറി വരട്ടെ. ചൂടാറിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മയണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതിലേക്ക് ഒരു 3 മുതൽ 4 ടേബിൾ സ്പൂൺ വരെ മയണൈസ് ഇട്ട് കൊടുക്കാം. മയണൈസ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ മയണൈസ് ഇടുമ്പോൾ ഒന്ന് ചൂടാറിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മയണൈസും അതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സായിട്ട് വരണം. ഇപ്പോൾ ഇത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ബ്രെഡിലൊന്ന് ഫില്ല് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് 6 ബ്രെഡ് ബോക്സാണ് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ ഒരു 12 പീസ് ബ്രെഡ് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഉണ്ടാക്കാൻ നമുക്ക് 2 പീസ് ബ്രെഡാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ 1 പീസ് ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനകത്തേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോ 1/2 ടേബിൾ സ്പൂണോ നമ്മുടെ ബ്രെഡിൻ്റെ സൈസിനനുസരിച്ചിട്ട് ആ ഒരു ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫില്ലിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ മൈദ 1 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് നല്ലപോലെ ഒന്ന് കലക്കി ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മളിത് ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് ഒന്ന് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ എല്ലാ സൈഡിലും നമുക്ക് ഈ ഒരു മൈദയുടെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണെന്നുണ്ടെങ്കിൽ പിന്നെ വിട്ടു പോരുമൊന്നുമില്ല. പക്ഷേ ചില ബ്രെഡ് ഇത്തിരി ഹാർഡായിരിക്കും. അപ്പോൾ അത് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ മൈദയുടെ പേസ്റ്റ് ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് വേറൊരു പീസ് ബ്രെഡ് വെച്ചിട്ട് നല്ലപോലെ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഒന്ന് വെച്ച് അമർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ സൈഡും നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് 2 കോഴിമുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ബ്രെഡിൻ്റെ ബോക്സ് നമുക്ക് ഈ ഒരു കോഴിമുട്ടയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, ഡിപ്പ് ചെയ്തെടുക്കണം. ഈ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ കോഴിമുട്ടയുടെ ഈ ഒരു മിക്സ് ആവണം. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ബ്രെഡ് ക്രംസിൽ നല്ലപോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമുക്കിത് ഇതുപോലെ ബ്രെഡ് ക്രംസ് ഒന്ന് ആക്കി കൊടുക്കാം. ആവാത്ത ഭാഗത്തൊക്കെ നമ്മളിത് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. സൈഡിലും എല്ലാ ഭാഗത്തും ഇതുപോലെ നല്ലപോലെ ബ്രെഡ് ക്രംസ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ 1 ബ്രെഡ് ബോക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ബാക്കിയുള്ള എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കിതുപോലെ ഈ ഒരു മെഷർമെൻറ്റിൽ 6 ബ്രെഡ് ബോക്സ് റെഡിയാക്കി എടുക്കാൻ പറ്റുക. ബാക്കിയുള്ള കൂടെ നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അത് എല്ലാ ബ്രെഡ് ബോക്സും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് ഡീപ്പ് ഫ്രൈ ചെയ്യുന്നത് ഓയിൽ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബ്രെഡ് ബോക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം.
അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ട് ഒരു സൈഡിലായിട്ടൊന്ന് കളർ ചേഞ്ച് ആയി വരുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതുപോലെ തിരിച്ചും മറിച്ചൊക്കെട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നതുവരെ നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ അതായത് നമ്മുടെ ഒരു ബ്രെഡ് ബോക്സ് കൂടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രെഡ് കൊണ്ട് നല്ലൊരു സ്നാക്കാണിത്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കും കൂടി ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും കാണാൻ മതിയായിരിക്കും. ബൈ ബൈ.